നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിംഗ് പി സിക്ക് വേണ്ടി നമ്മളൊരു 2.1 ചാനൽ ഒരു സബ് വൂഫർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് മേടിച്ചിരുന്നത്. F&D എന്ന കമ്പനിയുടെ A110M എന്ന മോഡലാണ് നമ്മൾ മേടിച്ചിരുന്നത്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെയ്തു നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സിങ് വീഡിയോക്കാണ് നമ്മൾ പോകുന്നപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാറണ്ടി കാർഡ് കാണാം. നമ്മുടെ കമ്പനിയുടെ ലോഗോയൊക്കെ ഉള്ള ഒരു വാറണ്ടി കാർഡ് കാണാം. അപ്പോൾ വാറണ്ടി കാർഡ് നമ്മുടെ A110യുടെ യൂസർ മാനുവൽ ഉണ്ട്. 2.1 കമ്പ്യൂട്ടർ ചാനൽ സബ് വൂഫറാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്പീക്കറിലോട്ട് എടുക്കാം. നമുക്ക് സ്പീക്കറിൽ നിന്ന് എടുത്ത് നോക്കാം. ആദ്യം തന്നെ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് മുകളിൽ 2 റൗണ്ട് ഷേപ്പ് സ്പീക്കർ കാണാം. F&D എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സബ് വൂഫർ ഒന്ന് കാണാം. നല്ല ഭാരമൊക്കെയുള്ള സ്പീക്കറുകളാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. നമുക്ക് മുകളിലൊരു സ്പോഞ്ച് ഉണ്ട്. സ്പോഞ്ച് നമുക്ക് എടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ സബ് വൂഫർ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. സബ് വൂഫറിന് എടുക്കാം. ചാനലിൻ്റെ 4 ഇഞ്ചിൻ്റെ സബ് വൂഫറാണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. F&D A110 എന്ന് കാണാം. 350 വാട്ടിൻ്റെ PMO ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൗണ്ടും സബും ഒക്കെ ഉള്ള സ്പീക്കറാണ്. നല്ല ഹൈ ഡെഫിനിഷനിൽ സൗണ്ടൊക്കെ കേൾക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഗെയിമിനൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് സബ് വൂഫറിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് ഒരു കമ്പ്യൂട്ടർ കണക്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കണക്ട് പിന്നെ പവർ കോഡ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ സൗണ്ട് എഫക്റ്റ് നോക്കാം.